ഹായ് ഹലോ നമസ്കാരം. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലായ സൺ ലോട്ടസിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്നെപ്പോലെ തന്നെ നിങ്ങളുടെ വീട്ടിലും താമരപ്പൂ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിൽ നിറച്ച് മൊട്ട് വേണം, പൂ പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ചെറിയൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. വേറൊന്നുമല്ല, നമ്മുടെ എല്ലുപൊടി ഉണ്ടല്ലോ, എല്ലുപൊടി എടുത്തിട്ട് ഒരു 2 സ്പൂൺ എടുത്തിട്ട് ഒരു തുണിയിൽ കിഴി കെട്ടി അത് നമ്മുടെ താമരയുടെ ടാപ്പിനകത്ത് ഇറക്കി വെച്ച് കൊടുക്കുക. അതുപോലെ 7 ദിവസം കഴിയുമ്പോൾ ഡാപ്പ് ഇട്ട് കൊടുക്കുക. ഒരു 20 ഗ്രാം ഡാപ്പ് എടുത്ത് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും മാത്രം ഒരു മാസത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. നിറച്ച് പൂവും മൊട്ടും എല്ലാം നമുക്ക് ലഭിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.